ഉറക്കത്തിൽ കൂർക്കം വലിക്കുന്ന ശീലം പലർക്കുമുണ്ട്. തങ്ങൾ കൂർക്കം വലിക്കുന്നുണ്ടെന്ന് പലപ്പോഴും അവരറിയുന്നുമില്ല. കൂർക്കം വലി നിങ്ങളെ അലട്ടുന്നുണ്ടോ? കൂടുതലായും തടിച്ച ആളുകളാണ് കൂർക്കം വലിക്കുന്നത് എന്ന് പഠനങ്ങൾ പറയുന്നു. കിടപ്പിന്റെ രീതിയും കൂർക്കം വലിക്ക് കാരണമാകുന്നു. നിവർന്നും കമന്നും കിടന്നാൽ കൂർക്കം വലിക്കും. പുകവലിയും ഇതിന്റെ മറ്റൊരു കാരണമാണ്. അലർജിയുള്ളവരിലും കൂർക്കം വലി കണ്ടുവരുന്നു. ഇതിന് പരിഹാരം ചെരിഞ്ഞു കിടക്കുക അല്ലെങ്കിൽ ചെരിഞ്ഞു കിടത്തുക എന്നതാണ്. ഒരു വശത്തേക്ക് ചെരിഞ്ഞു കിടക്കുന്നത് വഴി കൂർക്കം വലിക്കാനുള്ള സാധ്യത 80% കുറയുന്നു എന്ന് പഠനങ്ങൾ വ്യക്തമാക്കുന്നു. മറ്റു ചില മാർഗങ്ങളുമുണ്ട്. കൃത്യമായി ഉറങ്ങുന്നതിനും എഴുന്നേൽക്കുന്നതിനും സമയക്രമം വെക്കുക. തലയണയുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിനാൽ ചില ആളുകളിൽ കൂർക്കം വലി മാറിയതായി കാണുന്നു. കാരണം വായുവിന്റെ സഞ്ചാരപഥത്തിലെ തടസ്സങ്ങൾ ഇല്ലാതെയാക്കാൻ തലയണയുടെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്നതിലൂടെ സാധിക്കും. കിടപ്പിനും കിടക്കുന്ന ചില രീതികൾക്കും ചെറിയ വ്യത്യാസങ്ങൾ വരുത്തുന്നതിലൂടെ നിങ്ങളെയും കൂടെ കിടക്കുന്നവരെയും ബുദ്ധിമുട്ടിക്കുന്ന കൂർക്കം വലി എന്നേക്കുമായി ഒഴിവാക്കാം.